കരീഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ജൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യ ഈശ്വരം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേകം ശ്രീഗുരോം ശ്രീയൂതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സകഗണലഡു നാനിദം തം സജീവം സ്വാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകഗണലളിതാം ശ്രീ വിശാഖാനിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപിച്ച കൃപാ സിന്ധുവ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഉത്തര ഒരു ബഹുമുഖ പ്രതിഭ. അപ്പൊ ഉത്തരയെ കുറിച്ചിട്ട് പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഓർമ്മയിൽ വരുന്നത് ഭാഗവതത്തില് പ്രഥമ സ്കന്ധത്തിലെ 8-ാം അധ്യായത്തില് 9-ാമത്തെ ശ്ലോകം വരുന്ന ഉത്തരാദേവിയില് അത്രയും പ്രസിദ്ധമായ ശ്ലോകമാണ് നമുക്ക് ആദ്യം ഓർമ്മയിൽ വരുന്നത്. നമുക്ക് അതിനെ കുറിച്ച് ചർച്ച ചെയ്യാം. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപദേ നാനിം ത്വദഭയം പശ്യേ എത്ര മൃത്യു പരസ്പരം. ഇവിടെ ഉത്തരദേവി ഭഗവാനോട് പറയുകയാണ്, അല്ലയോ ദേവാദിദേവ, പരമോന്നത യോഗിയായ അങ്ങ് ദയവായി എന്നെ രക്ഷിച്ചാലും. ദ്വന്ദ്ങ്ങളുടെ ഈ ലോകത്തിൽ മൃത്യുവിന്റെ കരാളഹസ്തത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചു കൊള്ളുവാനായി മറ്റാരുമില്ല എന്ന് ഭഗവാനോട് ഉത്തരാദേവി ശരണാഗതി പ്രാപിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. പല ക്ഷേത്രങ്ങളിലും ഈ മന്ത്രത്തിനെ പൂജയ്ക്കായിട്ടും ഉപയോഗിക്കാറുണ്ട്. ഉത്തരാദേവിയെ ഈ അവസ്ഥയിൽ എത്തിച്ച സന്ദർഭത്തെ നമുക്ക് വിശദമായിട്ടൊന്ന് വിചിന്തനം ചെയ്യാം. കുരുക്ഷേത്ര യുദ്ധത്തിൽ നിരവധി വീരന്മാർ വധിക്കപ്പെട്ടു. ഈ തുടതകർന്നതിലെ ദുര്യോധനൻ മരണാസന്നായി കിടന്ന് രാജാവിന്റെ മനപ്രസാദത്തിന് വേണ്ടി ദ്രോണപുത്രരായ അശ്വത്ഥാമാവ് ദ്രൗപദിയുടെ പുത്രന്മാരെ ഉറക്കത്തിൽ വെട്ടിക്കൊല്ലുന്നു. പുത്രദുഃഖത്താൽ ആണ്ടുപോയ പാഞ്ചാലിയെ ആശ്വസിപ്പിക്കാനായി അർജുനൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അച്യുതാത്മാവിനെ ബന്ധിച്ചു. ഭീമൻ ഉടൻ തന്നെ അച്യുതാത്മാവിനെ വധിക്കാൻ ഒരുങ്ങി. എന്നാൽ ഗുരുഭക്തിയും ബ്രാഹ്മണനോടുള്ള ആദരവും കണക്കിലാക്കി ദ്രൗപദിയും ആദരവ് കണക്കാക്കി ദ്രൗപദിയും യുധിഷ്ഠിര മഹാരാജാവും അതിന് സമ്മതിക്കുന്നില്ല. അച്യുതാത്മാവിനെ വെറുതെ വിട്ടയക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അങ്ങനെ അർജുനൻ ശ്രീകൃഷ്ണന്റെ അഭിപ്രായം ആരാഞ്ഞിട്ട് അച്യുതാത്മാവിനെ ശിഖമുണ്ടകം ചെയ്യിച്ച് ചൂടാരത്നം കൈക്കലാക്കിയിട്ട് നഗരത്തിൽ നിന്നും പുറത്താക്കി. 18 ദിവസത്തെ യുദ്ധം കഴിഞ്ഞിട്ട് അച്യുതാത്മാവ് തോറ്റതിന്റെ ദേഷ്യത്തിൽ പിന്നെ എന്ത് ചെയ്തെന്നു, തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ബ്രഹ്മാസ്ത്രത്തിനെ ഉത്തരാദേവിയുടെ ഗർഭത്തിനെ നോക്കി അയച്ചു. അതായത് പാണ്ഡവരുടെ അവസാനത്തെ വിത്തിനെയും ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മാസ്ത്രത്തിനെ അയച്ചു. ഈ ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് ഇന്ന് കാലത്ത് പറയുന്ന ന്യൂക്ലിയർ ബോംബൊക്കെ പോലെയാണ്. ഒരു ലോകത്തിന്, ഒരു രാജ്യത്തിന്, ഒരു പ്രദേശത്തെ മൊത്തം നശിപ്പിക്കാനുള്ള കഴിവ് അതിനുണ്ട്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, യോഗ്യതയുള്ളവരുടെ കയ്യില്
ഇത്തരത്തിലുള്ള ആയുധങ്ങളെ ഏൽപ്പിക്കാവൂ. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എന്തായിരിക്കും ഗതി, അല്ലേ? അതല്ലാതെ നശിപ്പിച്ചു കളയും. അതുപോലെയാണ് ഇന്ന് സംഭവിക്കുന്നത്. കാമക്രോധാദികളുടെ കയ്യിൽ കുടുങ്ങിക്കിടക്കുന്ന നേതാക്കന്മാരുടെ കയ്യിലാണ് ഈ വലിയ വലിയ ആയുധങ്ങളൊക്കെ ഉള്ളത്. എപ്പോഴെങ്കിലും അവർക്ക് ഭ്രാന്ത് പിടിച്ചാൽ ഒരു രാജ്യത്തെ ഇല്ലാതാക്കി കളയും. ഒരു മനോനിയന്ത്രണമോ ആത്മനിയന്ത്രണമോ ആത്മീയ ജ്ഞാനമോ ഇല്ലാത്ത നേതാക്കന്മാരുടെ കയ്യിൽ ആയുധം കിട്ടിയാലുള്ള ഭവിഷ്യത്ത് ഒന്ന് ആലോചിച്ചു നോക്കൂ. അത് തന്നെയാണ് അച്ഛാമാവിന് സംഭവിച്ചത്. അച്ഛൻ തന്നെ ഗുരുവായത് കൊണ്ട്, സ്നേഹം കൊണ്ട് യോഗ്യതയില്ലാത്ത മകന് ബ്രഹ്മാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അതിനെ ഉത്തരയുടെ ഗർഭത്തിലേക്ക് അയച്ചു. അതുകൊണ്ട് തീർച്ചയായിട്ടും രാജ്യത്തിന്റെ നേതാക്കന്മാര്, അതുപോലെ മത നേതാക്കന്മാര്, കുടുംബ നേതാക്കന്മാര്, ഇവരൊക്കെ ആത്മീയ ചിന്തയുള്ളവരായിരിക്കണം. ഇവിടെ ദ്രോണാചാര്യൻ എന്ന് പറയുന്ന ഒരു മഹാത്മാവിന്റെ മകനാണ് ഇത് ചെയ്യുന്നത്. ഉത്തരയുടെ ഗർഭത്തിലുള്ള കുഞ്ഞിലേക്ക് നോക്കി ആ ബ്രഹ്മാസ്ത്രത്തെ അയച്ചു. എന്നാൽ ഈ സമയം പോരിൽ പരലോകം പൂകിയവർക്കെല്ലാം വേണ്ടി പാണ്ഡവരെ കൊണ്ട് ശേഷക്രിയകൾ ചെയ്യിച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ സന്തോഷത്തോടു കൂടി പരമപ്രൗഢരമണീയമായ തന്റെ രാജധാനിയിലേക്ക് പോകാൻ പുറപ്പെട്ടു നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ധാരയിലേക്ക് പോകാൻ തേരിൽ കയറുന്ന ഭഗവാന്റെ അടുത്തേക്ക് ഭയവിഹുലയായി തന്റെ നേരെ ത്വരിതഗതിയിൽ ഉത്തര വരുന്നത് ഭഗവാൻ കാണുകയാണ്. തന്റെ രണ്ടു കൈയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉത്തരാദേവി ഓടി വന്നു. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപദേ ജ്ഞാനന്തോ അഭയം പശ്യേ എത്ര മൃത്യു പരസ്പരം. അങ്ങല്ലാതെ ആര് തന്നെ എന്നെ ഈ ഭയത്തിൽ നിന്ന് രക്ഷിക്കാനില്ല എന്ന് പറഞ്ഞ് രണ്ടു കൈയും ഉയർത്തിക്കൊണ്ട് ഉത്തര ഓടി വരുമ്പോൾ തന്റെ ഭക്ത തന്നെ നോക്കി വേറെ ഒരു ഗതിയുമില്ലാതെ വരുന്നത് കണ്ട് ഭഗവാൻ അവിടെ ഉത്തരാദേവി പൂർണ്ണമായിട്ട് ശരണാഗതി പ്രാപിക്കുകയാണ്. ഭഗവാന്റെ അടുത്ത് ശരണം പ്രാപിക്കാൻ ഉത്തരയാണ് ഭഗവാൻ കാണുന്നത്. അതായത് വേറൊരു ഗതിയും ഇല്ലെന്ന് പറഞ്ഞിട്ട് അഭയം പ്രാപിക്കുകയാണ് ഉത്തരാദേവി. ഇങ്ങനെ ഉത്തര ഓടി വരുന്നത് കണ്ടിട്ട് തന്റെ ഭക്തർക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ അത് ഭഗവാൻ ഒരിക്കലും സഹിക്കില്ല. തനിക്ക് എന്തെങ്കിലും വിഷമമോ വേദനകളോ വന്നാൽ ഭഗവാൻ സഹിക്കും. എന്നാൽ തന്റെ ഭക്തർക്ക് ഒരു വേദന വന്നാലും ഭഗവാൻ അത് സമ്മതിക്കത്തില്ല. ഭഗവാൻ ഉടൻ തന്നെ തന്റെ കൈയിന്റെ ഒരു പിരവലിന്റെ വലിപ്പമായി ചുരുങ്ങി ഉത്തരയുടെ ഗർഭത്തിനകത്ത് കയറി ആ ബ്രഹ്മാസ്ത്രത്തിനെ തടഞ്ഞു. അപ്പോഴാണ് ഒരു അത്ഭുതം സംഭവിക്കുന്നത്. അവിടെ ഉത്തര അങ്ങനെ ഭഗവാന്റെ അമ്മയായി തീരുകയാണ്. അങ്ങനെ അത്രയും ഉയർന്നമായ ഒരു പദവിയാണ് ഉത്തരാദേവിക്ക് ആ സമയത്ത് കിട്ടുന്നത്. ദേവകി ദേവിക്കും യശോദ മാതാവിനും ലഭിച്ച ആ മഹാസ്ഥാനം ഉത്തരാദേവിക്കും ഇവിടെ കിട്ടുകയാണ്. അങ്ങനെ ഒരുപാട് ഭൗതിക വേഷങ്ങൾ അണിഞ്ഞ വ്യക്തിയാണ് ഉത്തരാദേവി. ഉത്തര രാജാവിന്റെ മകളാണ് ഉത്തരാദേവി. ഈ മകൾക്ക് നാട്യം പഠിപ്പിച്ചു കൊടുക്കുന്നത് അർജുനനാണ്. അതായത് അർജുനന് ദൃജടയിൽ നിന്ന് ഒരു ശാപം ഉണ്ടായിരുന്നു. ആണും പെണ്ണും അല്ല എന്ന ഒരു അവസ്ഥയിലാകണമെന്ന് പറഞ്ഞ് അർജുനന് ഒരു കൊല്ലക്കാലം ശാപമുണ്ടായി. പാണ്ഡവർ വനവാസം കഴിക്കുന്ന 12 വർഷത്തെ വനവാസവും 1 വർഷത്തെ അജ്ഞാതവാസവും നടക്കുന്ന സമയം. അജ്ഞാതവാസത്തിൽ പാണ്ഡവർ 1 വർഷക്കാലം വിരാട രാജ്യത്താണ് കഴിച്ചുകൂട്ടിയത്. അങ്ങനെ ബൃഹന്നള എന്ന നപുംസകയുടെ വേഷം ധരിച്ചിട്ട് ഉത്തരാദേവിയുടെ പാണ്ഡവർ രാജ്യത്തെ തിലവഹിച്ച വർഷത്തിന്റെ അവസാന ഒളിച്ചിരിക്കുകയാണെന്ന് സംശയം. ഹസനപുരത്തിൽ സൈന്യം മത്സ്യരാജ്യത്തിന്റെ അതിർത്തിയിൽ നിലയുറച്ചു. എന്നാൽ തെക്കുനിന്ന് ആക്രമിക്കുന്ന തൃകർത്ത സൈന്യത്തെ നേരിടാൻ വിരാട രാജാവ് തന്റെ മുഴുവൻ സൈന്യത്തെയും തെക്ക് ദിശയിലേക്ക് കൊണ്ടുപോയി. കൊട്ടാരത്തിൽ വാർത്തകൾ വരുമ്പോൾ കൗരവരെ എങ്ങനെയും ഒറ്റയ്ക്ക് നിലംപതിക്കാം എന്ന് ഉത്തര രാജകുമാരൻ ആത്മവിശ്വാസത്തോടുകൂടി വീമ്പിളക്കി. തന്റെ അമ്മയുടെയും അവരുടെ വേലക്കാരുടെയും പ്രേരണയുടെ ഫലമായി തന്റെ സഹോദരി ഉത്തരയുടെ നൃത്താധ്യാപികയായ നപുംസകമായ ബൃഹന്നളയെ തന്റെ സാരഥിയായി കൂട്ടുകയാണ് ഉത്തരൻ മഹാരാജാവ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അർജുനനായിരുന്നെന്ന് അവർക്കാർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഉത്തര രാജകുമാരൻ കുരുസൈന്യത്തെ നേരിൽ കണ്ടപ്പോൾ ഭയന്ന് പരിഭ്രാന്തനായി ബൃഹന്നളയോട് പിന്തിരിഞ്ഞ് തിരിച്ചു പോകാൻ ധൃതി കൂട്ടി. ക്ഷത്രിയധർമ്മം ഉദ്ധരിച്ച് ബൃഹന്നള അത് നിരസിച്ചപ്പോൾ ഉത്തരൻ രഥത്തിൽ നിന്നിറങ്ങി പ്രാണരക്ഷാർത്ഥം ഓടി. ബൃഹന്നള അവന്റെ പിന്നാലെ ഓടിച്ചെന്നവനെ പിടിച്ചു നിർത്തി ഉത്തരന്റെ ധൈര്യം ദൃഢമാക്കാനും കൗരവർക്കെതിരെ പോരാടുവാനും ബൃഹന്നള തന്റെ യഥാർത്ഥ വ്യക്തിത്വമായ അർജുനനെ വെളിപ്പെടുത്തുകയാണ് അവിടെ ചെയ്യുന്നത്. പക്ഷെ അത് വിശ്വസിക്കാൻ ഉത്തര രാജാവ് തയ്യാറാകുന്നുമില്ല. അവസാനം അർജുനൻ തന്റെ 10 അപരനാമങ്ങൾ ധരിപ്പിച്ചതിന് ശേഷം ബൃഹന്നള വേഷം മാറിയ അർജുനനാണെന്ന് തിരിച്ചറിവ് ഉത്തര മഹാരാജാവിനുണ്ടാകുന്നു. ആ വർദ്ധിച്ച ആത്മവിശ്വാസം
കൗരവ സൈന്യത്തെ മുഴുവൻ അവർക്ക് ഒറ്റയ്ക്ക് പരാജയപ്പെടുത്തുവാനും സാധിച്ചു. അങ്ങനെ വിരാടൻ യുദ്ധം കഴിഞ്ഞ് മത്സ്യരാജ്യത്തെ തിരിച്ചെത്തുന്ന ഉത്തര രാജാവിനോട് വിരാട രാജാവ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത്തരം ശക്തിശാലികളായ കൗരവസേനയെ പരാജയപ്പെടുത്തിയതെന്ന്. കൗരവപക്ഷത്തെ തോൽപ്പിച്ചതും വീരശൂര പരാക്രമം കാണിച്ചതും ഈ ഭൂസത്തെ തിരിച്ചെടുത്തതും ഞാനല്ല. ഇതെല്ലാം ചെയ്തത് ദേവപുത്രനായ, അതായത് സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ഇറങ്ങി വന്ന സാക്ഷാൽ ദേവേന്ദ്രന് സമനായ ഒരു പോരാളിയാണ്. കടല് പോലെ വിശാലമായ കൗരവസേനയെ കണ്ട് പിന്തിരിഞ്ഞോടി എന്നെ പിടിച്ചു നിർത്തിയതും അദ്ദേഹമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ തേരാളി മാത്രമായിരുന്നു. ഈ വീരകൃത്യം നിർവഹിച്ചത് ആ ദേവകുമാരൻ തനിച്ചായിരുന്നു അച്ഛാ. അദ്ദേഹം അച്ഛനോട് പറയുകയാണ്. അദ്ദേഹത്തിന്റെ മഹാധനുസിൽ നിന്നും അസ്ത്രങ്ങൾ നാല് ദിക്കിലേക്കും പ്രളയജലം പോലെ പാഞ്ഞു. ഭീഷ്മർക്കും ദ്രോണർക്കും ദുര്യോധനും കർണനും ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ നേരെ അധിക നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ആനക്കൂട്ടത്തെ തനിച്ചാക്രമിക്കുന്ന സിംഹത്തെ പോലെ അദ്ദേഹം യുദ്ധം ചെയ്ത് എല്ലാവരെയും തോൽപ്പിച്ചു. ഇത് കേട്ട് ആശ്ചര്യത്തോടെ വിരാടരാജൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അദ്ദേഹം എവിടെ? എന്നാൽ ഈ യുദ്ധം കഴിഞ്ഞു വരുമ്പോൾ തന്നെ അർജുനൻ ഉത്തരനോട് പറയുന്നുണ്ട്, അർജുനനാണ് താനെന്ന സത്യം തൽക്കാലം ആരും അറിയരുതെന്ന്. അതുകൊണ്ട് തന്നെ ഉത്തര മഹാരാജ ഇങ്ങനെ പറയുന്നുണ്ട്, യുദ്ധം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അപ്രത്യക്ഷനായി അച്ഛ. പക്ഷെ 1-2 ദിവസത്തിനകം അദ്ദേഹം നേരിട്ട് നമ്മുടെ രാജസദസ്സിൽ എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന്. അങ്ങനെ 2 ദിവസത്തിന് ശേഷം പാണ്ഡവരുടെ അജ്ഞാതവാസമൊക്കെ കഴിഞ്ഞിട്ട് പാണ്ഡവര് സ്വന്തം രൂപത്തില് വിരാട രാജസദസ്സിൽ എത്തുകയാണ്. പാണ്ഡവരെ തിരിച്ചറിഞ്ഞ വിരാടരാജൻ പറഞ്ഞു, ഹേ പാർത്ഥ, നിന്നോടുള്ള കടപ്പാട് എനിക്ക് എത്ര പറഞ്ഞാലും മതിയാകുകയില്ല. രാജകുമാരി ഉത്തരയെ അങ്ങേക്ക് വിവാഹം കഴിച്ചു നൽകാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. മഹാന്മാരായ പാണ്ഡവരും മഹിളാരത്നമായ ദ്രൗപദിയും അജ്ഞാതവാസത്തിനായി മത്സ്യദേശം തെരഞ്ഞെടുത്ത് ഞാൻ വളരെ സന്തോഷവാനാണ്. അവിടെ അർജുനൻ പറയുന്നത്, ഞാൻ ഉത്തരയെ സ്വീകരിക്കാം, പക്ഷെ ഭാര്യയായിട്ടല്ല, എന്റെ മകളായിട്ട്, അതായത് എന്റെ മരുമകളായിട്ട് മാത്രമേ എനിക്ക് സ്വീകരിക്കാനാവൂ. എന്റെ പുത്രനായ അഭിമന്യു വിവാഹം കഴിക്കുന്നവരായിരിക്കും ഉത്തരയെ. അർജുനൻ പറഞ്ഞു, ബൃഹന്നല്ലയായി 1 വർഷം ഉത്തരയെ നൃത്തം അഭ്യസിപ്പിച്ചു. അങ്ങനെ ഞാൻ ഉത്തരയുടെ ഗുരുവാണ്, ഗുരു പിതൃതുല്യനാണ്. അതിനാൽ ഉത്തരയെ ഞാൻ മരുമകളായി സ്വീകരിക്കാം. അങ്ങനെ യുധിഷ്ഠിര രാജാവിന്റെ സമ്മതത്തോടെ അർജുനപുത്രൻ അഭിമന്യുവും ഉത്തരയുമായുള്ള വിവാഹം നിശ്ചയിക്കപ്പെട്ടു. അതിൽ പ്രകാരം പ്രൗഢഗംഭീരമായ വിവാഹത്തിനുള്ള ചടങ്ങുകൾക്ക് ഒരുക്കമായി. വിവാഹത്തിനുള്ള ക്ഷണവുമായി ദൂതന്മാർ നാനാദേശങ്ങളിലേക്ക് സഞ്ചരിച്ചു. അർജുനൻ നേരിട്ട് ചെന്ന് ശ്രീകൃഷ്ണനെയും ബലരാമനെയും യാദവ പ്രമുഖന്മാരെയും വിവാഹത്തിനായി ക്ഷണിച്ചു. യുധിഷ്ഠിരന്റെ ക്ഷണപ്രകാരം കാശി രാജാവും ശൈബരാജാവും പാഞ്ചാല രാജാവും വന്നെത്തി. ശ്രീകൃഷ്ണനും ബലരാമനും യാദവ വീരന്മാരായ കൃതകർമാവ്, സ്വാതികി, അക്രൂരനും സാമ്പനും മറ്റ് യാദവ വീരന്മാരും മത്സരദേശത്തേക്ക് വന്നെത്തി. വിവാഹത്തിന് പങ്കെടുക്കാനായി അവരോടൊപ്പം അഭിമന്യുവിന്റെ അമ്മയായ ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രയും വന്നെത്തി. ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് ഏറ്റവും മംഗളകരമായ മുഹൂർത്തത്തിൽ മഹാവീരനായ അർജുനപുത്രൻ അഭിമന്യു ഉത്തരയുടെ കഴുത്തിൽ വരണമാല്യം ചാർത്തി. അത്യാഡംബരപൂർവമായ പ്രൗഢഗംഭീരവുമായ വിവാഹ ചടങ്ങുകൾ അരങ്ങേറി. അങ്ങനെ ഉത്തര അർജുനന്റെ മരുമകൾ എന്ന ഉന്നതമായ പദവിയും അലങ്കരിച്ചു. അങ്ങനെ അർജുനന്റെ ശിഷ്യയാണ് ഉത്തര. അഭിമന്യു എന്ന് പറയുന്ന മഹാഭക്തന്റെ പത്നിയാണ് ഉത്തര. നോക്കിക്കോളൂ, ആ ഉത്തരയുടെ ഗർഭത്തിൽ പരീക്ഷിത്ത് എന്ന് പറഞ്ഞ ഒരു ഭക്തനും ജന്മം കൊണ്ടു. അപ്പോൾ എന്തൊക്കെ വേഷമാണ് ഈ ഉത്തരയ്ക്ക് ലഭിക്കുന്നത്? അർജുനന്റെ ശിഷ്യ, അഭിമന്യുവിന്റെ പത്നി, പരീക്ഷിത്ത് മഹാരാജാവിന്റെ അമ്മ, ഇത്രയും വേഷമുള്ള മഹത് വ്യക്തിത്വമാണ് ഉത്തരാദേവി. ആ ഉത്തരയ്ക്ക് ഇനി ഒരു വേഷം കൂടി കിട്ടി. അതെന്താണെന്ന് നോക്കാം. എന്താ ഈ ശ്ലോകത്തിൽ പറയുന്ന? ഒരു ഗതിയുമില്ലാതെ ഉത്തര ഭഗവാനിൽ ശരണം പ്രാപിച്ചു. എന്തുകൊണ്ട് ഉത്തര തന്റെ അച്ഛന്മാർ പാണ്ഡവന്മാർ 5 പേരുണ്ടായിട്ടും അവരെ ശരണം പ്രാപിക്കാതെ കൃഷ്ണനെ ശരണം പ്രാപിച്ചു? ഇവിടെ പാണ്ഡവന്മാരുടെ കുടുംബം മുഴുവനായും ഭഗവാന്റെ സംരക്ഷണത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ എല്ലാ അപകടകരമായ സന്ദർഭങ്ങളിൽ നിന്നെല്ലാം പാണ്ഡവന്മാരെ രക്ഷിക്കുകയുണ്ടായി. അരക്കില്ലത്തിൽ നിന്നും രക്ഷിച്ചു. ഭീമസേനനെ പല പ്രാവശ്യമായി ദുര്യോധനന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ എല്ലാ രീതിയിലും ഭഗവാൻ അവരെ സംരക്ഷിക്കുന്നുണ്ട്. ഭഗവാൻ എല്ലാവരെയും സംരക്ഷിക്കും. പക്ഷെ ഒരാൾ പൂർണ്ണമായും ഭഗവാനെ ശരണം പ്രാപിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയെ ഭഗവാൻ പൂർണ്ണമായും സംരക്ഷിക്കും. ഇവിടെ ഉത്തര ഭഗവാന്റെ അടുത്തേക്ക് ഓടി വരുന്ന രംഗം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. വളരെ സന്തോഷകരമായ ഒരവസ്ഥയിൽ ഭഗവാൻ അവിടെ നിന്നും ദ്വാരകയിലേക്ക് പുറപ്പെടുന്ന സമയത്താണ് ഒരു സ്ത്രീ, ഗർഭിണിയായ ഒരു സ്ത്രീ, രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് ഉത്തര മാതാവ്.
ഉത്തരമാതാവ് പറയുകയാണ്, ദേവാദിദേവ പാഹി പാഹി മഹായോഗീൻ എന്ന് പറയുകയാണ്. യോഗേശ്വര ദേവദേവ ജഗൽപദേ, ദേവന്മാരുടെ എല്ലാം ദേവനായിട്ടുള്ള നാദം, ഞാൻ ത്വദഭയം ഭജ്യേ, അങ്ങയല്ലാതെ ഞാൻ ആരെയും കാണുന്നില്ല അഭയം പ്രാപിക്കാൻ. എത്ര മൃത്യു പരസ്പരം, കാരണം പറയുകയാണ്, എന്തുകൊണ്ട് ഞാൻ അങ്ങയുടെ അടുത്ത് വന്നു, അങ്ങേക്ക് മരണഭയമില്ല, ബാക്കിയുള്ളവരെല്ലാം അന്യോന്യം മരണഭയമുള്ളവരാണ്. ഇവിടെ ഭാഗവതത്തിൽ പറയുന്നു കൃഷ്ണഭക്തിക്ക് ആവശ്യമായിട്ടുള്ളത് 6 കാര്യങ്ങളാണ്. രൂപഗോസ്വാമിയും പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് അനുകൂലസ്യ സങ്കല്പ, കൃഷ്ണഭക്തിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെ സങ്കല്പിക്കണം, സ്വീകരിക്കണം എന്നതാണ്. രണ്ടാമത്തേത് പ്രതികൂലസ്യ വിവർജിത, കൃഷ്ണഭക്തിക്ക് തടസ്സമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ വർജിക്കണം, അതായത് ഉപേക്ഷിക്കണം എന്ന് പറയുന്നു. കൃഷ്ണഭക്തിക്ക് പ്രതികൂലമായത് എന്താണ്? മാംസഭക്ഷണം കഴിക്കുന്നതൊക്കെ കൃഷ്ണഭക്തിക്ക് പ്രതികൂലമാണ്. അപ്പൊ നമ്മൾ അതൊക്കെ ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പ്രതികൂലമായത് വർജിക്കണം. മൂന്നാമത്തേത് അവിശ്വരക്ഷതേ കൃഷ്ണ, ഏതൊരവസരത്തിലും കൃഷ്ണൻ എന്നെ രക്ഷിക്കും എന്ന ഉറച്ച വിശ്വാസം. നാലാമത്തേത് കൃഷ്ണന് വേണ്ടി എല്ലാ തരത്തിലുള്ള വേദനകളും യാതനകളും ഒരു ഭക്തൻ സഹിക്കാൻ പഠിക്കണം. അഞ്ചാമത്തേത് കൃഷ്ണന്റെ ഹിതത്തിന് വിപരീതമായ ഒരു ഹിതം വെച്ച് പുലർത്താൻ പാടില്ല. കൃഷ്ണന്റെ ഹിതം എന്താണോ അത് തന്നെയാണ് എന്റെ ഹിതം, ഭർത്താവിന്റെ ഹിതം എന്താണോ അത് തന്നെയാണ് ഭാര്യയുടെ ഹിതം, അതുപോലെ ഭഗവാൻ എന്ന പുരുഷന്റെ ഹിതം അത് തന്നെയാണ് പ്രകൃതി എന്ന നമ്മുടെ ഹിതം. ഇനി ആറാമത്തേത് താൻ എപ്പോഴും എളിയവനും പഞ്ചപാപവുമാണെന്ന് എപ്പോഴും വിചാരിക്കുക, അല്ലെ? ഈ 6 കാര്യങ്ങൾ കൃഷ്ണഭക്തി വളരെ അത്യന്താപേക്ഷിതമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. ഈ 6 കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അജിരേണ ഭഗവത് സാന്നിധ്യം ഉണ്ടാകും. ഇതിനെ 6 രീതിയിലുള്ള ശരണാഗതി എന്ന് പറയുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കണം എന്നതിന്റെ അർത്ഥം ഇതാണ്. ഈ 6 കാര്യങ്ങൾ ഒരു ഭക്തൻ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ സർവധർമാൻ പരിത്യജ്യ എന്ന ശ്ലോകത്തിന്റെ അർത്ഥമായി. അപ്പോൾ ഇതിലെ ആവശ്യരക്ഷതേ കൃഷ്ണ, ഏതൊരാപത്തിലും കൃഷ്ണൻ തന്നെ രക്ഷിക്കും എന്ന ഉറച്ച വിശ്വാസത്തിന് നമ്മുടെ ഉത്തരമാതാവ് ഉത്തമ ഉദാഹരണമാകുകയാണ്. ഈ 6 കാര്യങ്ങൾക്കും അനുകൂലമായ ഉദാഹരണങ്ങൾ നമുക്ക് ഭാഗവതത്തില് കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും അംബരീഷ മഹാരാജാവ് ശ്രവണം, കീർത്തനം, സ്മരണം തുടങ്ങിയ അനുകൂലമായ കാര്യങ്ങൾ അനുഷ്ഠിക്കുകയുണ്ടായി. ഋതു മഹാരാജാവ്, പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണം ചെയ്തു, ശുഗമുനി കീർത്തനം ചെയ്തു. അങ്ങനെ പലരെയും ഭാഗവതത്തിൽ നമുക്ക് എടുത്തു പറയാവുന്നതാണ്. കൃഷ്ണഭക്തിക്ക് പ്രതികൂലമായ കാര്യങ്ങൾ വർജിച്ചത് ആരാണ്? ബലി മഹാരാജാവ്. ബലി മഹാരാജാവ് എങ്ങനെയാണ് വർജിച്ചത്? ഇതുവരെയും വിഷ്ണുവാണ് സർവവും എന്നാണ്, എല്ലാം വിഷ്ണുവിൻ്റെതാണ് എന്ന് പറഞ്ഞിട്ട്, എന്നാൽ ഒരവസരത്തിൽ വിഷ്ണു ഭഗവാൻ വന്ന് ഭിക്ഷയച്ചപ്പോൾ ശുക്രാചാര്യൻ കൊടുക്കണ്ട എന്ന് പറയുകയാണ്. ഇവിടെ ബലി മഹാരാജാവ് ഗുരുവിന്റെ വാക്കുകളെ തിരസ്കരിക്കുകയാണ്. ഭഗവാനെതിരായി എന്തെങ്കിലും പറഞ്ഞാൽ തിരസ്കരിക്കാമെന്ന് ശാസ്ത്രവും പറയുന്നുണ്ട്. ആ വാമനമൂർത്തിക്ക് 3 അടി ദാനം നൽകുകയുണ്ടായി. കൃഷ്ണഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ളത് വർജിക്കണം. പിന്നെ പറയുന്നത് ഏത് സാഹചര്യത്തിലും ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം. അതാണ് നമ്മുടെ ഉത്തരമാതാവ് നമുക്ക് കാണിച്ചു തരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണന് വേണ്ടി എല്ലാ യാതനകളും വേദനകളും സഹിക്കാൻ പഠിക്കണം. അത് നമുക്ക് കാണിച്ചു തരുന്നത് പ്രഹ്ലാദ മഹാരാജാണ്. 12 വയസ്സുള്ള കുട്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ ഭഗവാന് വേണ്ടി അനുഭവിച്ചു. അതുമാത്രമല്ല, കൃഷ്ണന്റെ ഹിതത്തിന് വിപരീതമായ ഒരു ഹിതം ചെയ്ത് പുലർത്താൻ പാടില്ല. അത് ആരാണ് ചെയ്യുന്നത്? അർജുനനാണ് അത് ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ അർജുനൻ ഒരുപാട് കാര്യങ്ങൾ ഭഗവാനോട് പറയുന്നുണ്ട്. എന്നാൽ ഭഗവാൻ അതെല്ലാം അർജുനനെ തിരുത്തി ഉപദേശിച്ചു കൊടുക്കുന്നുമുണ്ട്. അർജുനൻ ഭഗവാന്റെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. കൃഷ്ണന്റെ ഹിതം അറിയണമെങ്കിൽ ഭഗവത്ഗീത വായിച്ചാൽ മതി. പിന്നെ താൻ പാവവും എളിയവനുമാണെന്ന് വിചാരിക്കുക. ഇതാരാണ് ചെയ്യുന്നത്? യുധിഷ്ഠിര മഹാരാജാവാണ് ഇത് ചെയ്യുന്നത്, അല്ലെ? അങ്ങനെ എല്ലാറ്റിനും ഉദാഹരണങ്ങളുണ്ട്. ആദ്യം തന്നെ ഒരു സ്ത്രീയാണ് ഭാഗവതത്തിലെ ഭഗവാനെ പുകഴ്ത്തുന്നത്. അല്ലയോ കൃഷ്ണ, ഏതൊരവസരത്തിലും കൃഷ്ണൻ എന്നെ സംരക്ഷിക്കും എന്ന ഉറച്ച വിശ്വാസമുണ്ട്. അത് ഒരു സ്ത്രീയിൽ നിന്നാണ് ലോകം പഠിക്കേണ്ടത്. അത് ഉത്തരമാതാവിൽ നിന്നാണ് പഠിക്കുന്നത്. എല്ലാവരും ഉത്തരമാതാവിനെ കണ്ടുപഠിക്കണം. കൃഷ്ണൻ സുന്ദരനാണ്, കൃഷ്ണൻ എന്നെ രക്ഷിക്കും എന്ന് കരുതിയിട്ടല്ല ഉത്തരമാതാവ് കൃഷ്ണന്റെ അടുത്തേക്ക് ഓടി വരുന്നത്. കാരണം അഭിമന്യു ഇല്ല എങ്കിൽ അടുത്തത് ഉത്തര പോവേണ്ടത് അർജുനന്റെ അടുത്തേക്കാണ്, അല്ലെ? എന്നാൽ ഇവിടെ ഉത്തരമാതാവ് പോകുന്നത് ഭഗവാന്റെ അടുത്തേക്കാണ്. അതുപോലെ വളരെ ശക്തരായ പാണ്ഡുപുത്രന്മാരുണ്ട്. പക്ഷെ അവരെ ഒന്നും ഗൗനിക്കാതെ നേരിട്ട് കൃഷ്ണന്റെ അടുത്തേക്കാണ്
ഉത്തരമാതാവ് പോകുന്നത്. എന്തെന്നാൽ അവർക്കെല്ലാം മരണഭയമുണ്ട്. എന്നാൽ ഭയം പോലും ആരെ കണ്ടാൽ വഹിക്കുന്നുവോ അവനെ ശരണം പ്രാപിക്കുകയാണ് ഉത്തരമാതാവ് ചെയ്യുന്നത്. ഉത്തരമാതാവ് സാത്വികമായിട്ട് തന്നെ നമ്മളോട് പറയുകയാണ്, വിശ്വസിക്കാൻ പറ്റിയത് ഭഗവാൻ മാത്രമാണ് എന്ന് ഉറച്ചു പറയുകയാണ്. അതുകൊണ്ട് ശുകപര ബ്രഹ്മർഷി വളരെയേറെ പ്രകീർത്തിക്കുകയാണ് പരീക്ഷിത്ത് മഹാരാജാവിനോട്. കാരണം പൊതുവെ സ്ത്രീകൾ ഒരുപാട് ചിന്തിച്ചുകൊണ്ട് ചെയ്യുന്നവരല്ല, പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യുന്നവർ എന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ ഇത്ര പേരെ അണിനിരന്നിട്ടും കൃഷ്ണന്റെ അടുത്തേക്ക് തന്നെ പോയതിന്റെ കാരണം പറയുകയാണ് ഉത്തരമാതാവ്. എന്താണ് പറയുന്നത്? ഞാനും ത്വദ്ഭയം പശ്യേ എത്ര മൃത്യു പരസ്പരം. ഇവരെല്ലാം അന്യൂന്യം മരിക്കും, മരണഭയമുള്ളവരാണ്. എന്നാൽ അങ്ങ് മരണഭയമില്ലാത്തവനാണ്. അപ്പോൾ അങ്ങയെ തന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു. വ്യത്യസ്തമായ ഒരു വാക്കാണിത്. അത് നമ്മൾ നമ്മുടെ ജീവിതത്തില് മനസ്സിലാക്കേണ്ടതാണ്. ആരും നമ്മളെ രക്ഷിക്കാൻ ആളല്ല, ഭഗവാൻ മാത്രമാണ് അതിന് സാധിക്കുന്ന ഒരേ ഒരാള്. അങ്ങനെ നമ്മളും ഭഗവാനെ ശരണം പ്രാപിക്കാനുള്ള പരിശീലനം ചെയ്യണം നിത്യവും. എല്ലാ അർത്ഥത്തിലും ഇവിടെ ഉത്തര ബഹുമുഖ പ്രതിഭ എന്ന വാക്കിന് എല്ലാ അർത്ഥത്തിലും അർഹയാവുകയാണ്. ഉത്തരയുടെ പതിയായ അഭിമന്യുവിന്റെ മൃത്യുവിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അഭിമന്യുവിന്റെ വിധവയായ ഉത്തര തന്റെ പതിയുടെ പാത പിന്തുടരേണ്ടിയിരുന്നു. എന്നാൽ ഉത്തരയുടെ ഗർഭത്തിലുള്ള മഹാഭഗവത് ഭക്തനായ പരീക്ഷിത്ത് മഹാരാജാവ് ഭ്രൂണരൂപത്തിൽ സ്ഥിതി ചെയ്യുകയാൽ അദ്ദേഹത്തിന്റെ സംരക്ഷണം ഉത്തരയുടെ ഉത്തരവാദിത്തമായിരുന്നു. തന്റെ ശിശുവിന് പൂർണ്ണമായ സംരക്ഷണം നൽകുക എന്നത് ഒരു മാതാവിന്റെ മഹത്തായ ഉത്തരവാദിത്തമാകുന്നു. ആകയാൽ ഇക്കാര്യം നിർവാജ്യം ഭഗവത് സമക്ഷം അവതരിപ്പിക്കുന്നതിൽ ഉത്തരമാതാവ് ഒട്ടും ലജ്ജ കാണിക്കുന്നില്ല. ഉത്തര ഒരു മഹാനായ രാജാവിന്റെ പുത്രിയും ഒരു വീരയോദ്ധാവിന്റെ പത്നിയും ഒരു ഭക്തന്റെ ശിഷ്യയുമായിരുന്നു. പിന്നീട് അവൾ ശ്രേഷ്ഠനായ ഒരു രാജാവിന്റെ മാതാവുമായിരുന്നു. സർവപ്രകാരത്തിലും ഭാഗ്യവതിയാണ് ഉത്തരാദേവി. ഭഗവത് പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കാതെ ആർക്കും ഭൗതിക ലോകത്തിന്റെ മൃത്യുവിന്റെ കരാളത്തിൽ നിന്നും സ്വയം രക്ഷപ്പെടാനാവില്ല എന്ന് ഉത്തര നമ്മെ കാണിച്ചു തരികയാണ്. അങ്ങനെ ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് ആ ഭ്രൂണത്തെ സംരക്ഷിക്കുകയെ ഉത്തരയ്ക്ക് അതിവിശിഷ്ടമായ ഒരു പദവി കൂടി അലങ്കൃതമാവുകയാണ്. ഭഗവാന്റെ അമ്മയുടെ സ്ഥാനം കിട്ടുകയാണ്. ഇവിടെ ആചാര്യന്മാർ പറയുന്നു, ആരെല്ലാം അവരുടെ വീടുകളിൽ ഉണ്ണിക്കണ്ണന്റെ ബാലരൂപം വെച്ച് ആരാധിക്കുന്നുവോ അവർക്കും ഭഗവാന്റെ അമ്മയാകാൻ സാധിക്കും. നമ്മളിപ്പോൾ പല വീടുകളിൽ പോകുമ്പോഴും അവരുടെ പൂജാമുറിയിൽ കാണാൻ സാധിക്കും കയ്യിലെ വെണ്ണ വെച്ച കൃഷ്ണന്, നവനീത കൃഷ്ണൻ, ലഡ്ഡുഗോപാൽ, ദാമോദര രൂപം, അങ്ങനെ ഭഗവാന്റെ പല ബാലരൂപങ്ങള് വെച്ച് ആരാധിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവയൊക്കെ പൂജിച്ച് ഭഗവാന് പാലും പഴവും നേദ്യം ഒക്കെ പൂജിക്കുന്ന എത്രയോ ഭക്തന്മാരുണ്ട്. അവർക്കൊക്കെ ഭഗവാന്റെ ഈ സ്ഥാനം ലഭിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഭഗവാന്റെ അമ്മയുടെ സ്ഥാനം, അതായത് അല്ലെങ്കിൽ അച്ഛന്റെ സ്ഥാനം ഒക്കെ ലഭിക്കാൻ സാധിക്കും. മനോഹരമായി ആചാര്യന്മാർ പറയുന്നു, ഗർഭത്തിൽ ഭഗവാൻ പ്രവേശിച്ചാൽ അമ്മയുടെ സ്ഥാനമാണ്. എന്നാൽ ഭഗവാൻ ഹൃദയത്തിൽ പ്രവേശിച്ചാലും ഒരു ഇഷ്ടപ്പെട്ടവൻ, നാഥൻ, കാമുകൻ, പ്രിയതമൻ ഒക്കെ സ്ഥാനമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇല്ലാത്തത്? എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. ഈശ്വര സർവഭൂതാനം എന്നാണ് പറയുന്നത്. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ഹൃദയത്തിൽ ഭഗവാനുണ്ട്. പക്ഷെ ഇപ്പോൾ ഭഗവാൻ വെറും സാക്ഷി എന്ന അവസ്ഥയിൽ മാത്രം, അതായത് ഒരു വിറ്റ്നസ്സായി നമ്മുടെ കർമ്മങ്ങളെയും പ്രവർത്തികളെയും എല്ലാറ്റിനെയും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാക്ഷിയാണ് ഭഗവാൻ. ആ പരമാത്മാവിനെ കൃഷ്ണനാക്കി മാറ്റണം. ഏയതാമാം പ്രപദ്യന്തേ താതദൈവാദിഭജാമഹ്യം. പ്രത്യേകിച്ചും ഭഗവാന്റെ അടുത്തിരുന്ന് ആ റെസിപ്രോക്കേഷൻ, അതായത് പ്രതികരണം ഏറ്റുവാങ്ങിക്കേണ്ട ആ ഒരു ഭാവത്തിലേക്ക് മാറ്റിയാൽ നമുക്കും ഭഗവാന്റെ പ്രിയതമയും പ്രിയതമനും ഒക്കെ ആയിട്ട് മാറാൻ സാധിക്കും. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. ആ പരമാത്മാവിനെ കൃഷ്ണനാക്കി മാറ്റണം. അങ്ങനെ ഉത്തരയ്ക്ക് ഏത് സ്ഥാനം കിട്ടി? അങ്ങനെ ഉത്തരാദേവിക്ക് മഹാസ്ഥാനമാണ് കിട്ടിയത്, ഭഗവാന്റെ അമ്മയുടെ സ്ഥാനം. അത് വലിയൊരു ഭാഗ്യം തന്നെയല്ലേ? അതായത് ഭഗവാനും ഭാഗവതവും മഹാഭാരതവും ഉത്തരയെ കീർത്തിക്കുന്നതിന് കാരണവും ഇത് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ വീടുകളിലും കൃഷ്ണനുണ്ട്. നമുക്കും ആ ഒരു സ്ഥാനം ഏറ്റെടുക്കുവാൻ സാധിക്കും. ഈ ഉത്തരയാൽ ഇന്ന് വൃന്ദാവനത്തിൽ പോയ പല പ്രസിദ്ധങ്ങളായ ക്ഷേത്രങ്ങളുണ്ട്. മദനമോഹന ക്ഷേത്രം, ദാമോദര ക്ഷേത്രം, ഗോവിന്ദ ക്ഷേത്രം, ഗോപീനാഥ കൃഷ്ണ ക്ഷേത്രം തുടങ്ങിയ പല ക്ഷേത്രങ്ങളും പല രൂപങ്ങളിലും മനോഹരമായി നൂറുകണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ കാരണവും നമ്മുടെ ഉത്തരാദേവിയാണ്. കാരണം ഈ ക്ഷേത്രം പണിതത് ആരാണെന്ന് ചോദിച്ചാൽ വജ്രനാഭ മഹാരാജനാണ്.
വജ്രനാഭ മഹാരാജൻ എന്ന് പറയുമ്പോൾ കൃഷ്ണന്റെ ചെറുമകൻ, കൃഷ്ണന്റെ മകൻ പ്രത്യുമ്നന്റെ മകൻ അനിരുദ്ധന്റെ മകൻ വജ്രനാഭ മഹാരാജാവ്. അദ്ദേഹമാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ പണി കഴിപ്പിച്ചത്. പക്ഷെ അദ്ദേഹം കൃഷ്ണനെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നേരിട്ട് കണ്ട ആരെങ്കിലും വേണ്ടേ, എന്നാലല്ലേ ആ ക്ഷേത്രങ്ങളൊക്കെ പണിയാൻ പറ്റുകയുള്ളൂ. അന്ന് ഭൂമിയിൽ ഉത്തര മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. ആ ഉത്തരയാ പറഞ്ഞത് കൃഷ്ണൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കൃഷ്ണന്റെ തലമുടി അങ്ങനെയാണ്, കഴുത്ത് ഇങ്ങനെയാണ്, സ്വരം ഇങ്ങനെയാണ്, നടക്കുന്നത് ഇങ്ങനെയാണ്, നിൽക്കുന്നത് ഇങ്ങനെയാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉത്തരാദേവിയാണ് വർണ്ണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആ വർണ്ണങ്ങൾ കേട്ടെടുത്തിട്ടാണ് വജ്രനാഭ മഹാരാജാവ് ഈ ക്ഷേത്രങ്ങളെല്ലാം പണിതത്. അപ്പോൾ നോക്കിക്കോളൂ, ഉത്തരാദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇന്ന് നമ്മൾ വൃന്ദാവനത്തിൽ പോയി എല്ലാ ക്ഷേത്രങ്ങളും കാണുന്നത്. ഇത്രയും ഉയർന്ന സ്ഥാനത്താണ് ആ ഉത്തരാദേവി ഇരിക്കുന്നത്, അല്ലെ? അടുത്ത ഉത്തര പ്രാർത്ഥിക്കുന്നത് എന്താ? പാഹി പാഹി മഹായോഗിൻ, ഭഗവാനെ രക്ഷിക്കൂ ദേവദേവ ജഗൽപദേ, ദേവന്മാർക്കും അങ്ങ് ദേവനാണ്. അതുകൊണ്ട് 5 കരുത്തന്മാരായ ഭർത്താക്കന്മാരെയും ഇന്ദ്രനെ പോലും ശരണം പ്രാപിച്ചില്ല. ആരാണ് ഈ പാണ്ഡവർ ഐവരും? ഉത്തരയുടെ ഭർത്താവായ അഭിമന്യുവിന്റെ അച്ഛന്മാരാണ് ഈ പാണ്ഡവർ 5 പേരും. അവർ ഓരോരുത്തരും ഓരോ കാലഘട്ടത്തിൽ ഇന്ദ്രപദവി അലങ്കരിച്ചവരാണ്. ഈ പാണ്ഡവർ ഐവരും, ഈ ഇന്ദ്രന്മാർ ഐവരും തൊട്ടടുത്ത് നിന്നിട്ടും ഉത്തര അവരുടെ അടുത്ത് ഒന്നും ശരണം പ്രാപിക്കുന്നില്ല. ഉത്തരദേവി ആരെയാണ് വിളിക്കുന്നത്? ഭഗവാനെയാണ് വിളിക്കുന്നത്. ദേവദേവ എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ദേവന്മാർക്കും അങ്ങ് ദേവനാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഇതാണ്, പലപ്പോഴും നമ്മൾ തെറ്റായിട്ട് ധരിക്കാറുണ്ട് എല്ലാ ദൈവവും ഒന്നാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. ദേവന്മാര് വേറെ, ഭഗവാൻ വേറെയാണ്. ദേവദേവ ജഗൽപദേ എന്ന് 2 കൈ ഉയർത്തിക്കൊണ്ട് ഉത്തര ഓടുന്നത്. ജ്ഞാനം തദ്ഭയം പശ്യേ, അങ്ങല്ലാതെ ഭയത്തിൽ നിന്ന് രക്ഷിക്കാൻ വേറെ ആരും തന്നെ ഇല്ല. എത്ര മൃത്യു പരസ്പരം. ഏറ്റവും വലിയ ഭയം ഏതാണോ അത് മരണഭയമാണ്. നമ്മൾ ഉണ്ടാക്കിയത് മുഴുവനും ഒരു നിമിഷം കൊണ്ട് മരണത്തിന് ഇല്ലാതാക്കാൻ സാധിക്കും. നമ്മൾ പണം കൊടുത്ത് 20-30 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വീട്, നമ്മുടെ സ്ഥാനമാനം എല്ലാം ഒരു നിമിഷം കൊണ്ട് മരണം ഇല്ലാതാക്കും. അതോടെ തീർന്നില്ലേ എല്ലാം? എന്നാൽ നോക്കിക്കോളൂ, നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് ഒന്നും കൂടെ വരത്തില്ല. എന്നാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത കർമ്മമെല്ലാം അടുത്ത ജന്മത്തിൽ വരികയും ചെയ്യും. അതാണ് ഈ മരണത്തിന്റെ രസം. നേടിയതെല്ലാം വരത്തുമില്ല. നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ നമ്മുടെ കൂടെ അടുത്ത ജന്മത്തിലേക്ക് വരികയും ചെയ്യുന്നു. അതായത് ഈ മരണം എന്നത് വല്ലാത്തൊരു സംഭവമാണ്. ആ മരണത്തിൽ നിന്ന് എന്നെ രക്ഷിക്കൂ, അഭയം എന്നാണ് ഉത്തരാദേവി പറയുന്നത്. ഇവിടെ ഒരു ചോദ്യം നമുക്ക് തോന്നിയേക്കാം, ഉത്തര അത്രയ്ക്ക് ഭൗതികവാദിയാണോ എന്ന്. എന്തുകൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറയുന്നത്? എന്തെന്നാൽ കാരണം ഒരു ഭക്തന്മാർ ഒരിക്കലും അങ്ങനെ പറയുകയില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രഹ്ലാദ മഹാരാജനെ നോക്കാം. പ്രഹ്ലാദ മഹാരാജാവ് ഒരിക്കലും ഭഗവാനോട് എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ടില്ല. ഹിരണ്യകശിപു പ്രഹ്ലാദനെ തൂക്കി ഭൂമിക്കടിയിലേക്ക് ഇടുമ്പോഴോ, സിംഹത്തിന്റെ വായ്ക്കകത്തേക്ക് ഇടുമ്പോഴോ, ആനയുടെ കാൽച്ചുവട്ടിനടിയിലേക്ക് ഇടുമ്പോഴോ, തീക്കകത്ത് പിടിച്ചിടുമ്പോഴോ എപ്പോഴെങ്കിലും പ്രഹ്ലാദ മഹാരാജാവൻ എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? പ്രഹ്ലാദ മഹാരാജാവ് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ ഉത്തര എന്തിനാണ് പറയുന്നത് എന്നെ രക്ഷിക്കൂ എന്ന്? ഉത്തര പറയാൻ കാരണം തന്നെ രക്ഷിക്കണം എന്നല്ല, തന്റെ ഗർഭത്തിലുള്ള ജീവനെ രക്ഷിക്കണം എന്നാണ്. കാമം ദഹതു മാം നാഥ മാമേ ഗർഭ നിപത്യതാം. കൃഷ്ണ, എനിക്ക് ജീവനിൽ ഭയമില്ല. മാമേ ഗർഭ നിപത്യത, എന്റെ ഗർഭത്തിലുള്ള കുഞ്ഞ് രക്ഷപ്പെടണം. അതുകൊണ്ടാണ് കാമം ദഹതു മാ നാഥ, ഞാൻ തീയിൽ വെന്ത് ഭസ്മമായാലും പ്രശ്നമില്ല, എന്റെ ഗർഭത്തിലുള്ള കുഞ്ഞ് രക്ഷപ്പെടണം. അതുകൊണ്ടാണ് ഉത്തര ഗർഭത്തിലുള്ള കുഞ്ഞിന് വേണ്ടി അഭയം പ്രാപിച്ചത്, അല്ലാതെ സ്വന്തം ജീവനെ പേടിച്ചിട്ടല്ല. ഇന്ന് നമുക്ക് കാണുന്ന പലതരത്തിലുള്ള സ്ത്രീകളെ നമ്മൾ കാണുന്നുണ്ട്. അവരെല്ലാവരും ചിന്തിക്കുന്നത് എപ്പോഴും എങ്ങനെയാണ്? എനിക്കൊരു കുഴപ്പം വരരുത്, വയറ്റിലുള്ള കുഞ്ഞ് ചത്താലും കുഴപ്പമില്ല എന്ന ചിന്തയാണ് പല സ്ത്രീകൾക്കും ഉള്ളത്. അങ്ങനെ എത്രമാത്രം അബോർഷനുകളും ഇന്ന് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇന്ന് ഈ ലോകത്തിന്റെ ഗതി വളരെ വേദനാജനകമാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ എത്ര പേരാണ് സ്വന്തം കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്നത്. തന്റെ പണത്തിനും സുഖത്തിനും സൗന്ദര്യത്തിനും ഒന്നും ഒരു കുഴപ്പം വരാൻ പാടില്ല എന്നാണ് അവരൊക്കെ കരുതുന്നത്. അല്ലെങ്കിൽ അവർ പറയും, ഇപ്പൊ ഞങ്ങള് കുഞ്ഞിനെ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ അതിന് തയ്യാറല്ല, 2 വർഷം കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം കുഞ്ഞുങ്ങളെ
ഇല്ലാതാക്കുന്ന കാലമാണ്. അവർക്കൊക്കെ ഒരു ഉത്തമ മാതൃകയായിട്ടാണ് ഉത്തരാദേവി ഇവിടെ കാണുന്നത്. ഇവിടെ ഉത്തരാദേവി എന്ത് പറയുന്നു? കാമം ദഹതുമാം നാഥ, ഞാൻ ഭസ്മമായാലും കുഴപ്പമില്ല. മമേ ഗർഭനിബദ്ധിത, എന്റെ ഗർഭത്തിനകത്തുള്ള കുഞ്ഞിനെ ഒന്നും സംഭവിക്കരുത്. അങ്ങനെ ഭഗവാന്റെ അമ്മയുടെ സ്ഥാനത്തേക്ക് ഉത്തരാദേവി ഉയരുകയാണ് ചെയ്യുന്നത്. ഭക്തിയുടെ ഉത്തമമായ ഒരു ഉദാഹരണമായിട്ടാണ് ഇവിടെ ഉത്തരാദേവി വർത്തിക്കുന്നത്. നമുക്കും ഇതുപോലെ അചഞ്ചലമായ ഭക്തിയും വിശ്വാസവും, ഭഗവാനിൽ ഉറച്ച വിശ്വാസവും ഉണ്ടെങ്കിൽ, ആ ഭഗവത് പാദങ്ങളിൽ ശരണാഗതി പ്രാപിക്കുകയാണെങ്കിൽ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല എന്ന ഉത്തമ ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നതാണ്. ഹരേഷ മാതാജി. ഹരേഷ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒന്ന് തന്നെ ഹോസ്റ്റ് ആക്കി തരാമോ മാതാജി? ശരി മാതാജി.